പോരാട്ടങ്ങൾ അവസാനിക്കുന്നില്ല. ലോകത്തെവിടെയായാലും പോരാട്ടങ്ങൾക്ക് ഒരേ ഭാവമാണ്, ഒരേ തീവ്രതയാണ്. ഇവിടെ ഈ പെൺകുട്ടി അവളുടെ നാടിൻ്റെ പോരാട്ടങ്ങൾക്ക് ഊർജം പകരുന്നതിലേക്ക് വേണ്ടി പാടുകയാണ്. പക്ഷേ അവളുടെ ഭാഷയിലാണെന്ന് മാത്രം. خوشه خشم من و تو تشنه بارون حق ما کم نیست زانوی غم نیست قلب ما که دور از هم نیست دنیای تاره این یه آغازه پنجره تا رویا بازه از گلوی تو تا صدای ما بلا چاو بلا چاو بلا چاو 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 میپریم از خواب یه شب مهتاب یکی میگه